കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ കണി ഇതാണ്. ട്രൈ ചെയ്ത് ഗുഡ് ഈസ് ഓൾ സെറ്റ്. നീണ്ട 3 ദിവസത്തെ ലീവിന് ശേഷം ഐ എം ബാക്ക് ടു കോളേജ്. ഇന്നെന്തോ പേഷ്യന്റിന് നല്ല ക്ഷാമമായിരുന്നു. ഒരു പേഷ്യന്റിന് അസസ്മെന്റ് എടുത്തതിന് ശേഷം നമ്മൾ ഡെമോ റൂമിൽ വന്നത് എഴുതാനിരിക്കുമായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഞാനൊരു ചായ കുടിക്കാനായിട്ട് പോയി. എൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. അഹങ്കാരമാണ് എനിക്ക്. പനിയും ജലദോഷവും ഒക്കെ ഉള്ള സമയത്ത് തണുത്ത സാധനം കഴിക്കരുതെന്ന് മമ്മി എന്നോട് 100 വട്ടം പറഞ്ഞതാണ്. കേട്ടില്ല ഞാൻ. എനിക്ക് അഹങ്കാരമല്ലേ? നിനക്ക് അത് തന്നെ വേണോടി. സോറി മമ്മി. എന്ത് ചെയ്യാനാണ്? ഐസ്ക്രീം എനിക്കൊരു വീക്ക്നെസ് ആയിപ്പോയി, പ്രത്യേകിച്ച് പനിയുള്ളപ്പോൾ.